രാജാക്കന്മാർ അവരുടെ പെൺമക്കളെ കെട്ടിച്ചു വിടുമ്പോൾ ഒരു സമ്മാനം കൊടുക്കുന്നതാണ്. അത് നിർബന്ധമായിട്ട് കൊടുക്കുന്നതല്ല, അവരുടെ താല്പര്യത്തിൽ കൊടുക്കുന്നതാണ്. പക്ഷേ ഇപ്പോൾ അത് നിർബന്ധമായിട്ട് വാങ്ങിക്കുക. 1961 ആൻറ്റി ഡൗറി പ്രൊഹിബിഷൻ ആക്ട് വന്നതാണ് ഡൗറിക്കെതിരെ. ഇപ്പോഴും ആൾക്കാർ വാങ്ങിക്കുന്നുണ്ട്. ഇപ്പോൾ ഡൗറി മാറി ഷെയറായി. പിന്നെ ഒരു ഭാര്യയും ഭർത്താവ് അവർ കല്യാണിക്കുന്നു, അവർക്ക് കാശില്ലെങ്കിൽ സ്ഥിരമാണ് ഒരു എന്തെങ്കിലും എമൗണ്ട് കൊടുക്കുന്നത് കുഴപ്പമില്ല. പക്ഷേ അത് വേണമെന്ന് പറയുന്ന ഒരു തരത്തിൽ ചില ആൾക്കാർ പണിയെടുക്കാൻ വയ്യാത്തതുകൊണ്ടാണ് ഈ സ്ത്രീധനം വാങ്ങിക്കുന്നത്. പണിയെടുക്കാൻ വയ്യ സ്ത്രീധനത്തിൻ്റെ പേരിൽ ഒരുപാട് പ്രശ്നമില്ല. പെൺകുട്ടികൾ വേണ്ടെന്ന് പറയാനുള്ള കാരണം തന്നെയാണ്. ഇപ്പോൾ തമിഴന്മാരാണെങ്കിൽ പലരും പെൺകുട്ടികൾ നമുക്ക് വേണ്ട, ആൺകുട്ടികൾ മധുരം മെയിൻ കാരണം സ്ത്രീധനമാണ്. ഇതിന് നിയമനം വന്നിട്ടുണ്ട്, 1961 ആക്ടിൽ വന്നു. പക്ഷേ ഇപ്പോഴും എല്ലാവരും ഡൗറി കൊടുക്കുന്നു. ഒരു നട്ടില്ലാത്തതാണെങ്കിൽ ആ ഡൗറി വാങ്ങിക്കും. സ്വന്തമായി അഡ്വാൻസ് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. ഇങ്ങനെ വാങ്ങിക്കുന്നത് ഇത് പണ്ടുണ്ടായ സിസ്റ്റത്തെ ഇപ്പോൾ മിസ്യൂസ് ചെയ്യുക. ഇതിൻ്റെ പേരിൽ ഒരുപാട് ഇപ്പോൾ പെൺകുട്ടികൾ മാറി. ഇപ്പോൾ ഡിവോഴ്സ് ചെയ്താലുള്ള പെൺകുട്ടികൾ വിദ്യാഭ്യാസം ജോലിയിലുണ്ട്. അവരെല്ലാം അങ്ങനെ വിദ്യാഭ്യാസം ജോലി പെണ്ണുകളൊന്നും സൂചിച്ചിട്ട് ചെയ്യില്ല. അവർ ഡിവോഴ്സ് ചെയ്ത് അവരവർ പണിക്കും. പക്ഷേ സ്ത്രീകളുടെ പേരിൽ മാത്രം ഒരു എന്താ ഒരു എന്താ പറയുക ഒരു കാളയിൽ വാങ്ങിക്കാൻ പോകുന്ന പോലെയാണ് ഈ സ്ത്രീകൾ വാങ്ങിക്കുന്നത്. സ്ത്രീകളെ വാങ്ങിക്കുക ഒരു നാണംകെട്ട പരിപാടിയാണ്. അതിൽ ഈ കാലത്ത് 1961 വന്ന നിയമമാണ്. ഇപ്പോഴും ആൾക്കാർ വാങ്ങിക്കുക. ഇതൊരു സമാനമായിട്ട് ഒരു ഇത് കൊട്ടി. ഇപ്പോൾ അത് മാൻഡേറ്ററായി, കിട്ടിയാലേ വിട്ടു. ഒരു നാണംകെട്ട പരിപാടിയാണ് അത്. ഇനിയിപ്പോൾ കുറച്ചാൽ ഇനി നേരത്തെ ഉച്ചയായിരിക്കും. പെണ്ണുങ്ങളെ പെണ്ണുങ്ങൾ കാശ് കൊണ്ടു വരും. എന്തെല്ലാം അറിയാം സ്ത്രീധനം വളരെ അതിന് എന്നെ എടുത്ത് കളയുടെ കാലം അറിയാം. അത് വളരെ മോശം കാര്യമാണ്. അപ്പം അണ്ണൻ കല്യാണം കഴിക്കണ സ്ത്രീധനം ആവശ്യപ്പെട്ടു. കല്യാണം കഴിക്കുന്നില്ല, എനിക്ക് മതിയേ. കുട്ടികൾക്ക് എന്തൊരു അഹങ്കാരമാണ്. പണ്ട് ആണുങ്ങൾ പവർ ഉണ്ടായപ്പോൾ മിസ്യൂസ് ചെയ്തു, ശരിക്കും മിസ്യൂസ് ചെയ്തു. അപ്പം അത് ശാരീരികമായിട്ട് ലൈംഗികമായിട്ട് പറയാം. ഇപ്പോഴത്തെ പെണ്ണുങ്ങൾ എന്താ ചെയ്യുന്നത്? അവർക്ക് നിയമങ്ങൾ അനുകൂലമാണ്. അവർ ആണുങ്ങളെ മുതലെടുക്കുക. അപ്പോൾ ആണുങ്ങളുടെ കഷ്ടാലമാണ്. ഇപ്പോൾ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ ഡിവോഴ്സ് ആയി കഴിഞ്ഞാൽ നമ്മളുടെ സ്വത്ത് കൊണ്ടുപോകും. എന്തെങ്കിലും ഒരു റിലേഷൻ വെച്ച് കഴിഞ്ഞാൽ ഒരു ലിവിങ് ടൂത്തറോ ഒരു ഫ്രണ്ട്ഷിപ്പ് വെച്ചാൽ പീഡനം ഇല്ലാത്ത പീഡനം ഉണ്ടാക്കി നമ്മുടെ വീട്ടും. ഇപ്പോൾ ആണുങ്ങളുടെ കഷ്ടാലമാണ്. ഇവിടെ ഈ കേരളത്തിലെ 1084 ഫീമെയിൽസ് ഉള്ളപ്പോൾ 1000 മെയിൽസാണ്. ഇപ്പോൾ ആണുങ്ങൾക്ക് പെണ്ണുങ്ങൾ കിട്ടുന്നില്ല. കാരണം ഇവർക്ക് ഭയങ്കര ജാഡിയാണ്. പാട്ടി മുസ്ലിം കുടുംബത്തിൽ ഇവർക്ക് വിദ്യാഭ്യാസം കൊടുക്കില്ലേ. ഇവർക്ക് വിദ്യാഭ്യാസം കിട്ടുമ്പോൾ ഒരു പൊസിഷൻ എത്തുമ്പോൾ അവർക്ക് ഭയങ്കര അഹങ്കാരമാണ്. നമ്മുടെ ലാൽ സലാമിൽ ലാലേട്ടൻ ഗൗരമ്യേട്ടൻ റോൾ ചെയ്ത ഗീതയോട് പറയണ്ട അധികാര തിമിരം വാച്ചു. ഇത് കുഴപ്പം പറഞ്ഞാൽ ആണുങ്ങൾ പണ്ട് പോലെ പുറമുള്ളവർ ബന്ധമുണ്ട്. അപ്പോൾ അവർക്ക് അവർ പക്വതയാണ്. പെണ്ണുങ്ങൾ പെട്ടെന്ന് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവർക്ക് ആ മെച്ചൂരിറ്റില്ലാത്തത് കൊണ്ട് അവർക്ക് അഹങ്കാരം വരും. അതുകൊണ്ട് കുഴപ്പമാണ്. ഇപ്പോൾ ഈ ആണുങ്ങളുടെ ജീവിതം വളരെ കഷ്ടമാണ്. ഇപ്പോൾ ഞാൻ പറയുന്നത് പെണ്ണുങ്ങൾക്ക് നമ്മൾ ആണുങ്ങൾ വേണ്ടി ആണുങ്ങൾക്ക് പെണ്ണുകൾ വേണ്ട, ആ സ്റ്റാൻഡേർഡ്. അവർക്ക് നമ്മൾ വേണ്ടി നമുക്കും വേണ്ട. അപ്പം തന്നെ ലൈംഗികത അങ്ങനത്തെ കാര്യത്തിൽ കുറച്ച് ആണുങ്ങൾക്ക് കൂടുതലാണ്. അതാണ് അവർ മുതലെടുക്കുന്നത്, കീഴടങ്ങണം. മറ്റേ അവർക്ക് പിന്നെ അതൊന്നും ഇല്ലല്ലോ, ലൈംഗികതൊന്നും ഇല്ലല്ലോ, ആണുങ്ങൾക്ക് മാത്രമല്ലേ ഉള്ളൂ. ഇപ്പോൾ കാതൽ മൂവി നല്ല ഇറങ്ങി, അതിൽ തീം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഫിലിം എനിക്ക് ഇഷ്ടപ്പെട്ടു. അതിൽ എന്താണ് ഒരു സെക്സ്വൽ സാറ്റിസ്ഫാക്ഷൻ കൊടുക്കാതെ പേരില്ല, ഫിസിക്കൽ നീഡ് കൊടുക്കാതെ പേരില്ല, ഡിവോഴ്സ് ചെയ്യുക. ഇതെല്ലാം അക്സെപ്റ്റ് ചെയ്യും. പിന്നെ കുറേ നട്ടില്ലാത്ത കുറേ ആണുങ്ങളുണ്ട്, അത് ഫെമിനിസ്റ്റുകൾ വെറുതെ. എന്തായാലും സ്ത്രീധനം വാങ്ങിക്കുന്നത് ഇങ്ങനത്തെ ഇച്ഛത്തിൽ കാണിക്കുന്ന പെണ്ണുങ്ങൾ തന്നെ സ്ത്രീധനം വാങ്ങിക്കാനാണ്. ഞാൻ ജീവിതം മുന്നേ അത് കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ട്. പെണ്ണ് കേട്ടിട്ടാണ് ഇപ്പം മണ്ടത്തറമാണ്. ഇത് ആണുങ്ങൾ കഷ്ടമാണ്. നമ്മളെന്തെങ്കിലും ഒരു ഗേൾ ഫ്രണ്ട് വെച്ചാൽ തന്നെ പണിയാണ്. വീടിന കേസ് ഉണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യും? ആണുങ്ങളുടെ കഷ്ടമാണോ? ഭയങ്കര ബുദ്ധിമുട്ടാകും. അതുപോലെ പെണ്ണുങ്ങൾക്ക് നമ്മൾ വേണമെങ്കിൽ നമുക്ക് വേണ്ട, അതാണ് എൻ്റെ സ്റ്റാൻഡ്. എന്നെ പെണ്ണുങ്ങൾക്ക് ആവശ്യമില്ല, എനിക്ക് പെണ്ണുങ്ങൾ വേണ്ട, അത്രയേ ഉള്ളൂ.